കാലാവസ്ഥയുടെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റാത്തതാണ് ഇപ്പോഴത്തെ സ്ഥിതി. തുടർച്ചയായി മഴ പെയ്യേണ്ട കാലത്താണ് സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഇനി മഴ പെയ്യുകയാണെങ്കിൽ മഴ ചാറുന്നത് ഒന്ന് നിന്നാൽ മതി, കൊടും ചൂട്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും AC ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ. എന്നാൽ AC ഉപയോഗിക്കുമ്പോഴും മാസാവസാനം വൈദ്യുതി ബില്ല് കൂടുമോ എന്ന ഭയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. AC ഉപയോഗിക്കാതിരിക്കാനും വയ്യ, എന്നാൽ വൈദ്യുതി ബില്ല് കൂടാനും പാടില്ല എന്നാണ് നമ്മുടെ ആവശ്യം. എങ്കിൽ ഇതാ 5 ലളിത വഴികൾ. ഇനി ധൈര്യമായി AC ഉപയോഗിക്കാം. ആദ്യം ചെയ്യേണ്ടത് ശരിയായ താപനില ഉറപ്പ് വരുത്തുക എന്നതാണ്. ഒരിക്കലും AC ഏറ്റവും കുറഞ്ഞ താപനിലയിൽ സജ്ജീകരിക്കരുത്. 16 ഡിഗ്രിയിൽ സജ്ജീകരിക്കുന്നതാണ് മികച്ച തണുപ്പ് നൽകുന്നത് എന്നാണ് ആളുകൾ പലപ്പോഴും കരുതുന്നത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അങ്ങനെയല്ല. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി പ്രകാരം മനുഷ്യ ശരീരത്തിന് അനുയോജ്യമായ താപനില 24 ആണ്. അതുകൊണ്ട് AC ടെമ്പറേച്ചർ 24 ആക്കി ക്രമീകരിക്കുന്നതാണ് നല്ലത്. ഇത് കൂടുതൽ വൈദ്യുതി ലാഭിക്കുകയും ബില്ലിന്റെ തുക കുറയ്ക്കുകയും ചെയ്യും. അടുത്തതായി AC ഫിൽറ്റർ വൃത്തിയാക്കുക. കൃത്യമായി സർവീസ് ചെയ്യുകയും വേണം. എല്ലാ വീട്ടുപകരണങ്ങൾക്കും സർവീസ് ആവശ്യമാണ്. അതുപോലെ തന്നെ എയർ കണ്ടീഷണറുകൾക്കും കൃത്യമായ സർവീസ് ആവശ്യമാണ്. പൊടിയോ മറ്റ് വസ്തുക്കളോ കയറിയാൽ ACക്ക് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ വേനൽക്കാലത്തിന് മുമ്പ് തന്നെ എയർ കണ്ടീഷണർ സർവീസ് ചെയ്യുന്നത് എല്ലായ്പ്പോഴും നല്ലതാണ്. ACയുടെ കാര്യക്ഷമതയിൽ നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഉടൻ ടെക്നീഷ്യന്റെ സഹായം തേടാൻ മറക്കരുത്. വിൻഡോ AC ആയാലും സ്പ്ലിറ്റ് AC ആയാലും മെഷീന്റെ കണ്ടൻസർ എപ്പോഴും പുറത്താണ് ഘടിപ്പിക്കുന്നത്. വിൻഡോയിലോ ഭിത്തിയിലോ ഒക്കെ ആയിരിക്കും ഇത് സജ്ജീകരിക്കുന്നത്. പലപ്പോഴും വീടിനുള്ളിലെ പൊടി പോലും ഫിൽറ്ററുകൾ അടയാൻ ഇടയാക്കുന്നു. ഇത് കൂളിങ്ങിനെ ബാധിക്കുന്നു. മുറി തണുപ്പിക്കുന്നതിന് യന്ത്രം കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നതിന് കാരണമാകുന്നു. അതിനാൽ പണം ലാഭിക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ AC ഫിൽറ്ററുകൾ പതിവായി വൃത്തിയാക്കുക. അടുത്തതായി പവർ ബട്ടൺ ഓഫ് ആക്കുക എന്നതാണ്. AC പ്രവർത്തിക്കുന്നില്ലെങ്കിൽ റിമോട്ട് ഉപയോഗിച്ച് മാത്രം ഓഫ് ചെയ്യാതെ പവർ സ്വിച്ച് കൂടി ഓഫ് ആക്കുക. AC എന്നല്ല, ഏത് ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും ഉപയോഗിക്കുന്നില്ലെങ്കിലും എല്ലായ്പ്പോഴും പവർ സ്വിച്ച് ഓഫ് ചെയ്യണം. മിക്ക ആളുകളും റിമോട്ട് ഉപയോഗിച്ച് AC ഓഫ് ചെയ്യാറുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ധാരാളം വൈദ്യുതി പാഴാകുകയും അത് പ്രതിമാസ ബില്ലിനെ ബാധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്ന എല്ലാ ACകളിലും സ്ലീപ്പ് ടൈമറുകളുണ്ട്. രാത്രി മുഴുവൻ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന് പകരം ടൈമർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പോ മറ്റ് സമയങ്ങളിലോ 23 മണിക്കൂർ ടൈമർ സജ്ജീകരിക്കാം. ടൈമർ സജ്ജീകരിക്കുമ്പോൾ ഒരു പ്രത്യേക സമയത്തിനു ശേഷം AC ഓഫാകും. ഇത് എയർ കണ്ടീഷണറിന്റെ അമിത ഉപയോഗം കുറയ്ക്കുകയും വൈദ്യുതി ബില്ലിൽ വലിയ രീതിയിൽ കുറവ് വരുത്തുകയും ചെയ്യും. അടുത്തതായി വാതിലുകളും ജനലുകളും അടച്ചിടുക എന്നതാണ്. എയർ കണ്ടീഷണർ ഓണാക്കുന്നതിന് മുമ്പ് മുറിയിലെ എല്ലാ വാതിലുകളും ജനലുകളും ശരിയായി അടച്ചുവെന്ന് ഉറപ്പുവരുത്തുക. AC ഉള്ള മുറിയിൽ ഗ്ലാസ് ഭിത്തികളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക. ചൂട് പുറത്തേക്ക് വിടുന്ന ഉപകരണങ്ങൾ AC ഉപയോഗിക്കുന്ന മുറിയിൽ വയ്ക്കാതിരിക്കുക. ഡോറുകളിൽ ഡോർ ക്ലോസർ ഘടിപ്പിക്കുകയും വേണം. ഇത് മുറി വേഗത്തിൽ തണുക്കാനും കൂടുതൽ നേരം തണുപ്പ് നിലനിൽക്കാനും സഹായിക്കും. ഇതുവഴി മാസാവസാനം നിങ്ങളുടെ വൈദ്യുതി ബിൽ ലാഭിക്കുകയും ചെയ്യാം. Please subscribe our channel eenadumalayalam. News related information WhatsApp on 9895177777. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്താ സംബന്ധമായ വിവരങ്ങൾ 9895177777 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.